എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരാൾ നമ്മുടെ കൂടെ വരും, നമ്മൾ ഒറ്റയ്ക്ക് പോവോ? ഇവര് വർത്താനൊക്കെ പറയണ്ടിട്ടോ എന്നോട്. അപൂർവമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്കിത്. ഗതി കെട്ട പുലി പുല്ലും തിന്നുന്ന പോലെ അത് പുല്ല് മണത്ത് നോക്കുന്നുണ്ട്. എടി ഇവളെന്തി കാണിക്കണത്? ഇത് മൂത്രമാണോന്നാവോ? ഇത് നനഞ്ഞിരിക്കുന്നു. നമ്മള് ക്രാബിലെ ഹോട്ടലിൽ വെക്കേറ്റ് ചെയ്തിട്ട് ചെക്ക്ഔട്ട് ചെയ്ത് നേരെ ഇതാ 2 മണിക്കൂർ യാത്ര ചെയ്ത് ഫുക്കറ്റിലെത്തി. ഫുക്കറ്റില് നമ്മൾ എവിടെയാണ് വന്നത്? ഉലിമട. ടൈഗർ കിങ്ഡത്തിൽ വന്നേക്കാണ്. വരാനുള്ള പ്രത്യേക ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ സിമിക്ക് രാവിലെ മുതൽ വയ്യ. അപ്പോൾ ഇവൾ ഇന്നലെ മുതൽ പറയുന്നുണ്ട് മസാജ് വേണം, മസാജ് വേണത്രേ. അപ്പോൾ ഒരു മസാജ് കൊടുക്കാന്ന് വിചാരിച്ച് വന്നത്. വയ്യാത്തോണ്ടാണോ മസാജ് വേണം? അല്ല, വയ്യാതെ ആയത് എങ്ങനെയാണ് നിനക്ക്? മസാജ് കിട്ടാഞ്ഞിട്ട് മാനസികവും ശാരീരികവുമായിട്ട് അവള് തളർന്നിരിക്കുകയാണ്. അവളെ തളർച്ച മാറ്റാൻ വേണ്ടി പുലിനെ കൊണ്ട് തിരുമിക്കോ? അല്ലെങ്കിൽ ഞാനെന്തിനാണെന്നറിയോ? ഇനി ഇവരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ വിടുന്ന ഒരുപാടുണ്ട്. ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. നമ്മുടെ ഹോട്ടലിന്റെ റിസപ്ഷനിൽ പോലും ഇവർക്ക് തായല്ലാതെ വേറെ ലാംഗ്വേജ് അറിയില്ല. കുറച്ചാൾക്കാർക്കേ അറിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇനി ഒരു പെട്ടി എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് എന്ന് ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ടോക്കൺ തന്നത് ഇവിടെ കൊടുത്തപ്പോ ഇവര് ഇത് തന്നു. ഇത് ഇവിടുത്തെ കണ്ടീഷൻസ് ആണ്. ഇവിടെ പുലി കടിച്ചു തിന്നാലും ആർക്കും പരാതിയില്ല എന്ന് പറയാൻ വേണ്ടി ചെയ്യുന്നത്. മസാജ് ചെയ്യുമ്പോ ഉറപ്പായിട്ട് നിന്ന് തിന്നുമല്ലോ. ആൾക്കാരുടെ തെറിയും കേട്ട് ജീവിക്കണേക്കാളും നല്ലത് പുലി കടിച്ചു തിന്നാണെങ്കിൽ തിന്നട്ടെ. അപ്പോ നമ്മള് സൈൻ ചെയ്തൊക്കെ കൊടുത്തു, പക്ഷെ കാര്യമായിട്ടൊന്നും ഇവര് പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരാള് നമ്മുടെ കൂടെ വരും, നമ്മൾ ഒറ്റയ്ക്ക് പോവോ? ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം കടുവയുടെ അടുത്ത് പോവാം. കൂടി വരാമെന്ന് തോന്നുന്നു. അങ്ങനെയായിരിക്കും. വി ഡോണ്ട് നോ വേർ ഇസ്. ഇപ്പൊ നമുക്ക് ബിഗിനെ കാണാനുള്ള പെർമിഷൻ ആണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ബിഗ്, മീഡിയം, സ്മോൾ ഉണ്ട്. എല്ലാരും ഇറങ്ങി വരുന്നു. ഞങ്ങൾ കേറി പോകുമ്പോ ഓടി പോട്ടെ. എന്റെ അമ്മ ഇതിപ്പോ ഫ്രണ്ട് തിരിഞ്ഞാ കിടക്കണേ എങ്ങനെ പുറകൂടി പോകും? അയ്യോ ഇവിടെ കിടക്കണേ ഞാൻ കണ്ടില്ല. അയ്യോ ഇതിനെ കണ്ടില്ലടി. എന്റെ പൊന്നെ, എന്റെ പൊന്നെ, എന്റെ പൊന്നെ. ഇവര് വർത്താനൊക്കെ പറയണ്ടിട്ടോ എന്നോട്. അപൂർവ കാഴ്ച എന്നല്ല, ഭയങ്കര അപൂർവമായിട്ടുള്ളൊരു അനുഭവമാണ് നമുക്കിത്. നമ്മുടെ കയ്യിൽ ഇനി നമ്മളിപ്പോ അംബാനിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കകത്ത് നമുക്കിത് ചെയ്യാൻ പറ്റില്ല. ഇതിന് നമ്മള് ഇതേപോലെയുള്ള തായ്ലൻഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ വന്നു പിന്നല്ലാതെ ഗതി കെട്ട പുലി പുല്ലും തിന്നുന്ന പോലെ അത് പുല്ല് മണത്ത് നോക്കുന്നുണ്ട്. പക്ഷെ നല്ല ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മള് പുലിമുരുകനില് കണ്ട കടുവയ്ക്ക് അല്ല, പുലിമുരുകനിലല്ല, മറ്റേ ഇതൊരു നരസിംഹത്തില് കണ്ട സിംഹം, എല്ലും തോലുവായ സിംഹമാണെന്ന്. അപ്പൊ മനസ്സിഞ്ഞി ഞാൻ പോയിക്കോട്ടെ. ചെല്ലി ചെല്ലി നീ ആദ്യം ചെന്ന സിമി.
husband name Oscar. Oscar. How are you, Oscar? Oscar, how are you? Morning. ഇവളെന്ത് കാണിക്കണത്? എന്റെ അമ്മേ, ഓരോരുത്തർക്ക് എടുക്കാൻ പറ്റുള്ളൂ. അവക്ക് ഇനിയിപ്പോ രണ്ടുപേരും കൂടി കിടക്കണം എന്റെ മുതുകത്ത് പിടിച്ചേ. അയ്യോ, വാല് വാല് വാല്, ടെയിൽ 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 ടെയിൽ. ഓസ്കർ, first time not tiger, any animal. I don't touch any animal. I'm very feared. Tiger achada. You're so sweet. അടുത്തത് നമ്മൾ പോകാൻ പോണത് ഓസ്കർ, ഓസ്കറിന്റെ ട്വിൻ ബ്രദർ ആണ്. ബ്രദർ ഓർ സിസ്റ്റർ അറിയില്ല, ട്വിൻ ആണ് ഇവര് രണ്ടുപേരും. ടോസ്കർ നടുക്കിരിക്കാവോ എന്ന് ചോദിച്ചു. ഇരിക്കാം, പക്ഷെ സ്വർഗത്തിൽ പോകുന്നു. ഹിസ് വെയിറ്റ് ഹൗ? വെയിറ്റ് വെയിറ്റ്, ഓ 200 kilo ഉണ്ട് ഇവൻ ഒരാള്. ഹി ഓർ ഷീ? ഫീമെയിൽ ഓർ ഫീമെയിൽ? ഇത് മൂത്രമാണോന്നാവോ ഇത് നനഞ്ഞിരിക്കുന്നു. ഹി വെറ്റ്? He met urine? കുളിച്ചത് അടിയത്? Hand wash? Outside. Outside, no problem. See, animal, you have to adventure. Yeah, we are adventurers. How many years you are here? Tigers? 10 years. 10 years. 10 years. Oh, he is... How age old, he is? How old he is? Yeah, 8 months old. Oh, you see his, he is a baby. All of them born here. Huh. Oh, actually, we are protect tiger in the Thailand. Caught in the wild, no have food for him. Ammo. In Thailand, there is forest, na? Yeah. Forest. Now have only crowd forest. Also get no have now. Okay. Phuket lilla na forest. No forest here. And no hotel, tigers also. Hotel on the mountain. Mountain. Okay. What's your name? Tom. Tom. You put the name tiger and... We are ward. Oscar. Ward. Oh, we ward. Ward. Okay, okay. Anyway, nice to meet you. Welcome. Thank you. Thank you, Tom. See you again. In our country, only elephant. Only elephant? Yeah. Yes, no tigers. No, in zoo, tigers, tiger is only in zoo. You have Bengal tiger? Yeah, tiger, but in Kerala. In Kerala, tiger only in the forest. Kabunka. Kabunka. Thank you. Kabunka. Kabunka for men. Oh, appa kabunka. Appa nammal ബിഗ് ടൈഗറിൻ്റെ അടുത്ത് പോയി ഫോട്ടോയൊക്കെ എടുത്ത്. അവിടെ നിന്ന് ശരിക്കും ഇതിൻ്റെ യൂറിൻ്റെ ഒക്കെ നല്ല സ്മെല്ലുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, അത് ശൂശു ആണോന്ന് ചോദിച്ചത്. ആ ശൂശുവൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ അപ്പം ഞങ്ങൾ പോയി കൈയൊക്കെ വാഷ് ചെയ്ത് നല്ല, എല്ലാം നല്ല ക്ലീൻഡ് ആണ് കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയൊക്കെ ഉള്ളു. ആ പിന്നെ ടൈഗേഴ്സിനെ കുറിച്ച് കുറെ നമ്മൾ ചോദിക്കുന്ന കോമൺ ക്വസ്റ്റ്യൻസ് ഇല്ലേ, ഇവർക്ക് ഡ്രഗ്സ് കൊടുത്തിട്ടാണ് ഇവരിങ്ങനെ മയക്കിട്ടേ? കാരണം ഇതുങ്ങളൊട്ടും അഗ്രസീവ് അല്ല. അപ്പൊ അതിനെല്ലാം ഉത്തരം അവിടെ എഴുതിയിട്ടുണ്ട്. അതെന്താന്ന് അവര് പറയുന്നത്? എന്താടി അവര് പറയണത്? ഇവിടുത്തെ ടൈഗേഴ്സ് എല്ലാം അവര് ഇവര് നമ്മൾ പട്ടിനെയും പൂച്ചിനെ ഒക്കെ വളർത്തൂലേ, അതേപോലെ തന്നെ ഇവിടെ ജനിച്ച് വളർത്തിയേക്കുന്ന ടൈഗേഴ്സ് ആണ്. അപ്പൊ അത് വൈൽഡ് ആനിമൽസ് അല്ല, ആക്ച്വലി അവരെ വളർത്തി ഇവിടെ വളർത്തിയേക്കുന്നതാണ്, വൈൽഡിൽ നിന്ന് കൊണ്ടുവന്നതല്ല. അപ്പൊ അതുകൊണ്ട് ഇവര് മനുഷ്യരെ കാണുമ്പോ അഗ്രസീവ് ആകൂല എന്നാ പറയണത്. പിന്നെ ഡ്രഗ്സ് കൊടുത്തിട്ടുണ്ട്, എനിക്കൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഡ്രഗ്സ് വല്ലതും കൊടുത്ത് അങ്ങനെ ആകെ വർഷത്തിൽ ഒരു പ്രാവശ്യമേ സെഡേഷൻ കൊടുക്കാറുള്ളൂ, അത് ടീത്ത് ചെക്കപ്പിന് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെന്താണ് ടീത്തും പോസൊക്കെ ഇവര് മാറ്റി, മറ്റേ പാമ്പിന്റെ വിഷപ്പല്ലെടുത്ത് മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അതേപോലെ ഇതുങ്ങളുടെ പല്ലോ നഖോ ഒക്കെ മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാറില്ല, അതൊന്നും ഇവർ ചെയ്യാറില്ല.
കൊറേ സാധനങ്ങൾ നമുക്ക് വമ്പേറെ ഇതിനെയൊക്കെ കാണാം. നോക്കാം എന്തൊക്കെയുള്ളേ നോക്കാം. എല്ലാവരും കിടന്ന് ഉറക്കമായിട്ട് ഇതുങ്ങൾക്ക് പകൽ ഉറക്കമാണ്. ഇവർക്ക് പകൽ ഉറക്കോ രാത്രി എന്തൊക്കെ എങ്ങനെ അല്ല എങ്ങനെയൊക്കെ ഇവർ വളർത്തിയതാണെന്ന് പറഞ്ഞാലും ജനറ്റിക്കലി ഇവർക്ക് ബേസിക് സ്വഭാവങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഇവർ പറയുന്നത് അടുത്ത് മീൻ ഫ്രണ്ടിൽ കൂടി വരരുത്, പെട്ടെന്ന് ശബ്ദം ഉണ്ടാക്കരുത്. അപ്പോൾ ഇവർ പെട്ടെന്ന് ചിലപ്പോൾ അഗ്രസീവ് ആകും. ഇവർ ബേസിക് നേച്ചർ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ. അതുകൊണ്ട് ഒരു ഒന്നോ രണ്ടോ കടുവ ഇവർക്ക് ഉണ്ടായതിൽ നിന്ന് ഇവർ ഡെവലപ്പ് ചെയ്തതാണ്. ഇത്രയും കടുവ കുഞ്ഞുങ്ങളെ ഇവർ ഉണ്ടാക്കിയതാണ് ഒന്നോ രണ്ടോ കടുവയെന്ന്. എന്തല്ലേ അങ്ങനെ നമ്മള് പുലിമടയിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വന്നു. ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് മഞ്ജുവിനെ പുലിക്ക് പോലും വേണ്ട. നിന്നെ ആർക്ക് വേണം സത്യത്തിൽ? വേണ്ടാത്തത് പോട്ടെ, നാട്ടുകാർക്ക് പോലും വേണ്ട, അതവർ ആർക്കും വേണ്ട. ഇവിടെ വന്നിട്ട് ചിത്ര ദിവസമായിട്ട് നമ്മൾ ഒരു മലയാളിനെ പോലും മീറ്റ് ചെയ്തില്ല. ടിക്കറ്റിലാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കിയപ്പോ ഒരു മലയാളി വന്ന് നമ്മളോട് സംസാരിച്ചു. മലയാളികളെ കണ്ടപ്പോ എന്തൊരു ആശ്വാസം എന്നറിയോ, നമ്മുടെ ഭാഷ സംസാരിക്കാണാതിരുന്നിട്ടല്ലേ. സത്യം, ഭയങ്കര സന്തോഷം തോന്നി. ഓക്കെ, ഇനി അടുത്ത സ്ഥലത്തേക്ക്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ ഇവിടെ ഇതാണ് വിശേഷം കേട്ടോ. അപ്പൊ എല്ലാവരും വരണം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സോവനിയർ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ വന്ന് ഇവിടെ പുലിയുടേതായ പല പല കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും മേടിച്ചിട്ട് പോവാം. ഓക്കെ, ഞങ്ങൾ രണ്ട് ഷോൾ എടുത്തു. ഇതിന് ഒരെണ്ണത്തിന് 250 ബാങ്കാണ്. അതായത് നമ്മുടെ അവിടുത്തെ ഒരു 500 രൂപയാവും. നമ്മുടെ അവിടുത്തെ 2.5 രൂപയാണ് ഇവിടുത്തെ 1 രൂപ. അപ്പോൾ അതിനനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഏതാണ്ട് ഒരു ഡബിൾ ആവും നമ്മുടെ മണിയായിട്ട്. അപ്പോൾ 1000 രൂപ. ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു, നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ്. ഇപ്പം ഞങ്ങൾ നമ്മളെ ഹോട്ടലിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് അടുത്ത പോകും. നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അഫോഡ ഹോസ്പിറ്റാലിറ്റി, ഞങ്ങളുടെ ടൂർ കമ്പനി, നമ്മളെ ശരിക്കും നമുക്ക് നല്ല ട്രീറ്റ് ആണ്. നന്നായിട്ട് കൊണ്ടു. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഞങ്ങളുടെ കൂടെ ഫുൾ ടൈം ആളുണ്ട്. നമ്മുടെ റൂമെല്ലാം ബുക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ടെൻഷനില്ല. ഭയങ്കര നാട്ടിലെ പോലെ തന്നെ ഫ്രീ ആയിട്ട് നടക്കാം. ഭാഷ മാത്രമേ ഉള്ളൂ പ്രശ്നം. അത് ഭയങ്കര വലിയ പ്രശ്നമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് പോകാം. ഓക്കെ.